ഓശാന സ്തോത്ര ഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരു ത്വൈകനാഥം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഡിവൈൻ വോയിസിൻ്റെ വചനവേദിയിലേക്ക് ഹാർദവുമായ സ്വാഗതം. കരുണ്യവനായ ദൈവമേ, ഞങ്ങളെ അങ്ങേറെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുവല്ലോ. ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ കരവേളയാണെന്ന് ഞങ്ങളറിയുന്നു. അങ്ങയുടെ പ്ലാനും പദ്ധതി അനുസരിച്ചാണല്ലോ ഞങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനെല്ലാം ഒരു കാരണമുണ്ട്. അതെല്ലാം അങ്ങയുടെ അറിവോടുകൂടിയാണ് എന്നുള്ള പൂർണ്ണമായ ബോധ്യം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതം സംഭവിക്കുന്നതെന്നും യാദൃച്ഛികമല്ല. എല്ലാം ദൈവനിശ്ചയമനുസരിച്ചാണ്, തൻ്റെ ഇച്ഛ അനുസരിച്ച് ദൈവം നമ്മുടെ ജീവിതത്തിൽ ക്രമീകരിക്കുന്നതാണ് എന്നുള്ള ആഴമായ ബോധ്യവും കാഴ്ചപ്പാടും ഞങ്ങളുടെ ഓരോരുത്തരെയും ജീവിതത്തിൽ ഞങ്ങൾ വളർത്തണമേ. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചാലും അതെല്ലാം ദൈവനിശ്ചയമായി കാണുവാനും അതിലൂടെ ദൈവതൃക്കരം ഞങ്ങളിൽ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. റോമാക്കാർക്കെഴുതിയ ലേഖനം 8:28 വചനം നമ്മോട് ഇങ്ങനെ പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും യാദൃച്ഛികമല്ല. മാനുഷികമായ തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പലതിനെയും നമ്മൾ യാദൃച്ഛികമായ തലത്തിലേക്ക്, യാദൃച്ഛികതയുടെ തലത്തിലേക്ക് തള്ളാറുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മകനെ അല്ലെങ്കിൽ മകളെ സംബന്ധിച്ചിടത്തോളം, ജീവിതത്തിൽ എന്തു സംഭവിച്ചാലും അതെല്ലാം ദൈവ തിരുമനസ്സിന്, ദൈവ നിശ്ചയപ്രകാരം ഉള്ളതാണ് എന്നുള്ള ഒരു വിശ്വാസം, ഒരു ബോധ്യം അവർക്കുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടായിരിക്കണം. അത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, അത് എന്തൊക്കെയാണെങ്കിലും അത് നന്മയ്ക്ക് വേണ്ടിയേ പരിണമിക്കുകയുള്ളൂ. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമെങ്കിലും ആത്യന്തികമായി ഇതെല്ലാം നമുക്ക് നന്മയ്ക്ക് വേണ്ടിയേ പരിണമിക്കുകയുള്ളൂ എന്നുള്ള ബോധ്യം ആഴത്തിലേക്ക് വളരുവാനായിട്ട് സാധിക്കണം. ഒരു വിശ്വാസിയുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ഈ ബോധ്യത്തിലായിരിക്കണം. സർവശക്തനായ ദൈവം നമ്മളെ ഓരോ നിമിഷവും കാത്തു പരിപാലിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ധൈര്യം. ഒരു ദൈവമകൻ്റെ, ഒരു ദൈവമകളുടെ ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയുന്നത്, എൻ്റെ തമ്പുരാൻ എന്നെ ഓരോ നിമിഷവും കാത്തു പരിപാലിക്കുന്നു. ഇങ്ങനെ ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ യാദൃച്ഛികതയ്ക്ക് സ്ഥാനമില്ല. അതുപോലെ തന്നെ പലപ്പോഴും നമുക്കറിയാം, നമ്മുടെയൊക്കെ മാനുഷികമായ കാഴ്ചപ്പാടിൽ യാദൃച്ഛികമെന്ന് തോന്നുമെങ്കിലും കാലങ്ങൾ കഴിയുമ്പോൾ പല സംഭവങ്ങളും ദൈവനിശ്ചയപ്രകാരമാണ്, ദൈവനിയോഗങ്ങളായിരുന്നുവെന്ന്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും ദൈവനിയോഗങ്ങളായിരുന്നുവെന്ന്, ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് സംഭവിച്ചതായിരുന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെടും. പഴയ നിയമത്തിൽ നമുക്കറിയാം, നമ്മൾ വായിക്കുന്നുണ്ട് ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കുന്നു ജോസഫിൻ്റെ ചരിത്രം. പഴയ നിയമത്തിലെ ജോസഫ്, ദൈവത്തിൻ്റെ ഇച്ഛയനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ജോസഫിൻ്റെ ജീവചരിത്രം. അവനോടുള്ള അസൂയ നിമിത്തം അവൻ്റെ സഹോദരങ്ങൾ അവനെ ആദ്യം പൊട്ടക്കിണറ്റിൽ തള്ളിയിടുകയും അവിടുന്ന് എടുത്ത് 20 വെള്ളിക്കാശിനെ ഇസ്മയിലിയർക്ക് വിൽക്കുകയും ചെയ്യുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അങ്ങനെ ജോസഫ് അവസാനം ഈജിപ്തിൽ എത്തപ്പെടുന്നു. ജോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ, കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈജിപ്തിലെത്തിയ, തന്നെ കാണാനെത്തിയതിൻ്റെ സഹോദരങ്ങളോട് ജോസഫ് ഒരു കാര്യം പറയുന്നുണ്ട്, എന്നെ ഇവിടെ വിറ്റതോർത്ത് നിങ്ങൾ മനസ്സിൽ ബുദ്ധിമുട്ടേണ്ട, വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട. കാരണം ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചത്. ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം 5-ാം വാക്യം.
നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ചതോർത്ത് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകും. ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു നിങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ അവസ്ഥയിൽ ഈ അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടി ദൈവം എന്നെ നിങ്ങൾക്ക് മുൻപേ ഇങ്ങോട്ട് അയച്ചതാണ്. ഇതൊരു വലിയ തിരിച്ചറിവാണിത്, വലിയൊരു ബോധ്യമാണിത്. എൻ്റെ ജീവിതം അന്ന് നിരാശയോ സങ്കടമോ ഭയമോ ഒക്കെ ഉണ്ടായെങ്കിലും ഇന്നത് വലിയ ബോധ്യമായിട്ട് ജോസഫിൻ്റെ ഉള്ളിൽ വളർന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനെല്ലാം ഒരു കാരണമുണ്ട്, അത് യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല എന്നുള്ള ആ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. കാലിഫോർണിയയിലെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ഒരു ഗ്രാമത്തിൽ വളരെ ശക്തമായ മഴയും കാറ്റും പെയ്തുകൊണ്ടിരിക്കുകയാണ് രാത്രിയിൽ. 20 വർഷത്തിനുള്ളിൽ ഇതുവരെ ഇതുപോലൊരു കാലാവസ്ഥാ വ്യതിയാനം അവിടെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അതുപോലെ കൊടുങ്കാറ്റും മഴയും ശക്തമായ എല്ലാ മരങ്ങളൊടിഞ്ഞു പോയി എല്ലാ വിധത്തിലുള്ള നാശങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മരവിപ്പിക്കുന്ന രാത്രിയിൽ ഫാദർ ഒമില്ലി എന്ന് പറയുന്ന ഒരു ഇടവക വൈദികൻ ഇരുണ്ട മെഴുകുതിരി വെട്ടത്തിൽ നിന്ന് ഞായറാഴ്ചത്തേക്കുള്ള പ്രസംഗം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പാതിരാത്രിയിൽ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ ബെല്ലടിച്ചു. അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തപ്പോൾ അടുത്ത ഹോസ്പിറ്റലിൽ വളരെ ദൂരെയല്ലാത്ത ഒരു ഹോസ്പിറ്റലിൽ നിന്നുള്ളൊരു നേഴ്സിൻ്റെ ശബ്ദമാണ്. ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സ് അച്ഛനോട് വിളിച്ച് പറയുകയാണ്, അച്ഛൻ അത്യാവശ്യമായിട്ട് ഇവിടെ ഒന്ന് വരണം, ഒരു രോഗി മരണാസന്നനായി ഇവിടെ കിടക്കുന്നു, അന്ത്യകുദാശകൾ സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു, അച്ഛനെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിച്ചേരാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. പുറത്ത് ഉഗ്രമായ കാറ്റും മഴയും, പുറത്തിറങ്ങുവാൻ പറ്റാത്ത അവസ്ഥ എങ്കിലും ആ അച്ഛൻ ഈ പ്രതികൂല സാഹചര്യത്തെ കാലാവസ്ഥയൊന്നും വകവയ്ക്കാതെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുവാനായിട്ട് തയ്യാറായി. തൻ്റെ പഴയ കാറിൽ അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് യാത്രയാവുകയാണ്. പാതി അല്പം മുൻപോട്ട് നീങ്ങിയപ്പോൾ വണ്ടി ഒട്ടും പോകാത്ത അവസ്ഥയായി. മരങ്ങൾ ഒടിഞ്ഞ് റോഡിൽ കിടക്കുന്നു, റോഡിലെങ്ങും ഒരു മനുഷ്യജീവിയെപ്പോലും കാണാനില്ല, ആകെ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷം. എങ്കിലും വളരെ ക്ലേശിച്ച് അദ്ദേഹം ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വിളിച്ച നേഴ്സ് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവർ പറഞ്ഞു, അച്ഛൻ ഇപ്പോൾ വന്നത് നന്നായി, ആ രോഗി അച്ഛനെ ആവശ്യപ്പെട്ട ആ രോഗി മരണത്തോടടുക്കുകയാണ്. ഇപ്പോൾ വന്ന് അച്ഛൻ ചെന്ന് രോഗിയെ കണ്ടു, രോഗിയുടെ പേര് ടോമി എന്നാണ്, മരണത്തോടടുത്തിരിക്കുകയാണ്. അച്ഛൻ വളരെ ഹാർദവമായിട്ട് രോഗിയെ അഭിവാദനം ചെയ്തു, അവൻ്റെ അടുത്ത് ചെന്നിരുന്ന് അവന് വേണ്ട കുദാശകൾ നൽകി, അന്ത്യകുദാശ നൽകി. കുമ്പസാരിക്കണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് അവൻ ഉത്തരം പറഞ്ഞു. പക്ഷേ എനിക്ക് അച്ഛനോട് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്, കുമ്പസാരം വേണ്ട എങ്കിലും എനിക്ക് അച്ഛനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ മരണത്തിന് മുമ്പ് അച്ഛനെ അറിയിക്കണം. വളരെ കാര്യമായിട്ട് അച്ഛൻ അവൻ്റെ അടുത്തിരുന്നു. ഈ കാര്യങ്ങൾ പറയുവാൻ അവൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലുള്ള ഉത്കണ്ഠയും അസ്വസ്ഥതയും കാരണം അത് അവനോട് തുറന്ന് പറയുവാനായിട്ട് അവൻ അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്നതായിട്ട് അച്ഛൻ മനസ്സിലായി. എങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ടോമി പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് ആർക്കും എൻ്റെ ജീവിതത്തിൽ ഒരു നിയമവും നടപ്പാക്കാൻ സാധിക്കുകയില്ല, കാരണം ഞാൻ കടന്നു പോവുകയാണ്. അതിന് മുമ്പ് ഞാൻ അനേക വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു കാര്യം അച്ഛനെ ഞാൻ അറിയിക്കുകയാണ്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ റെയിൽവേയിൽ ഒരു സ്വിച്ച്മാനായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. പെൻഷനായതിനു ശേഷം ഞാൻ ഈ വനാതിർത്തിയിൽ ഇവിടെ ഈ ഗ്രാമത്തിൽ വന്ന് താമസമാക്കി. ഏകദേശം 32 വർഷവും 2 മാസവും 11 ദിവസത്തിന് മുൻപുള്ള ഒരു സംഭവമാണ് ഞാൻ അച്ഛനെ അറിയിക്കാൻ പോകുന്നത്. അവനിങ്ങനെ താൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിന് മുഖവര ഇട്ടുകൊണ്ട് വീണ്ടും വീണ്ടും വിങ്ങിപ്പൊട്ടുകയാണ്. അന്നൊരു രാത്രിയായിരുന്നു, ക്രിസ്മസ് രാത്രിക്ക് 2 ദിവസം മുമ്പ്. ഒരു ദിവസം റെയിൽവേ ജീവനക്കാരെല്ലാം ഒത്തുകൂടി ഞങ്ങൾ രാത്രിയിൽ നിന്ന് മദ്യപിച്ച് ലക്ക് കേട്ട് അവിടെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഞാൻ പച്ചക്കൊടി കാണിക്കേണ്ട, സിഗ്നൽ കാണിക്കേണ്ട വണ്ടി വരാറായി എന്നുള്ള കാര്യം ഞാൻ ഓർത്തത്. ഞാൻ ഓടിച്ചെന്ന് മദ്യലഹരിയിൽ ഞാൻ വണ്ടിക്ക് സിഗ്നൽ കൊടുത്തു, പക്ഷേ സിഗ്നൽ കൊടുത്ത് തെറ്റായ രീതിയിൽ ദിശയിലേക്കാണ്. വണ്ടി പാഞ്ഞു പോയി, വടക്കോട്ട് പോകേണ്ട വണ്ടി അവിടെ ലെവൽ ക്രോസിൽ കിടന്നിരുന്ന ഒരു കാറിൽ ചെന്നിടിച്ചു. ആ കാറിൽ ഉണ്ടായിരുന്ന ഒരു യുവാവും ഒരു യുവതിയും 2 പെൺകുഞ്ഞുങ്ങളും ആ സമയത്ത് മരിച്ചുപോയി, വണ്ടി ഇടിച്ച് മരിച്ചുപോയി. എൻ്റെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ച ഒരു അപകടമാണ്. വർഷങ്ങളായി എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു വലിയ ഭാരമാണ് ഞാൻ അച്ഛൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചത്. അതിൽ പിന്നെ ഞാൻ ഒരു രാത്രി പോലും മനസ്സമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല. എന്നും ഈ ഭയപ്പെടുത്തുന്ന ഓർമ്മകളാണ് എൻ്റെ ഒരു നേരത്തെ അശ്രദ്ധ കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു സ്വഭാവ ദൂഷ്യം കൊണ്ട് 4 ജീവിതങ്ങളാണ് അവിടെ കഴിഞ്ഞു പോയത്. ഈ മരണസമയത്ത്
എനിക്ക് ഈ മരിക്കുന്ന നേരത്ത് ഞാൻ അതോർത്ത് നടുങ്ങുന്നു. ആ ടോമി എന്ന മനുഷ്യൻ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ എന്നോട് ദൈവം ക്ഷമിക്കുമോ? അതിന് ആ ചോദ്യത്തിന് ശേഷം ഏതാനും നിമിഷം രണ്ടുപേരുടെയും മധ്യത്തിൽ ഇടയിൽ നീണ്ട ഒരു നിശബ്ദത. അതിനുശേഷം ആ രോഗിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, എനിക്ക് നിന്നോട് ക്ഷമിക്കുവാൻ പറ്റുമെങ്കിൽ ദൈവത്തിനും നിന്നോട് ക്ഷമിക്കുവാൻ പറ്റും. കാരണം അന്ന് ആ അപകടത്തിൽ മരിച്ചത് എൻ്റെ പിതാവും മാതാവും എൻ്റെ രണ്ട് സഹോദരിമാരുമായിരുന്നു. എൻ്റെ കുടുംബമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. പക്ഷേ ഇന്ന് ഞാൻ ഹൃദയപൂർവ്വം നിന്നോട് ക്ഷമിക്കുന്നു. അതുപോലെ തന്നെ സർവശക്തനായ ദൈവവും നിന്നോട് ക്ഷമിച്ചു. കുറ്റബോധം അകന്നവനായി ഹൃദയശാന്തി ലഭിച്ചവനായിട്ട് ടോമി അധികം താമസിക്കാതെ തന്നെ ഈ ലോകത്തോട് യാത്ര പറയുകയും ചെയ്തു. നോക്കുക, ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ ഇടപെടലിൽ നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഇതും യാദൃച്ഛികമായി സംഭവിച്ചുവെന്ന് നമ്മൾ വ്യാഖ്യാനിക്കും. ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പറയുവാൻ സാധിക്കുമോ ഇത് യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന്? ഒരു വൈദികനോട് തൻ്റെ തെറ്റ് ഏറ്റുപറയുവാൻ സാധിച്ചു എന്നതിനേക്കാൾ ഉപരിയായിട്ട് മാതാപിതാക്കളും രണ്ട് സഹോദരങ്ങളും നഷ്ടപ്പെട്ട ഫാദർ ഒമല്ലിയോട് ഏറ്റുപറഞ്ഞ് രണ്ടു വിധത്തിലുള്ള ക്ഷമ ലഭിക്കുവാൻ, അങ്ങനെ ആ മനഃശാന്തിയോടുകൂടി ഈ ലോകം വിട്ടുപോകുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു വലിയൊരു കാര്യം, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തികൾ മനുഷ്യബുദ്ധിക്ക് എത്രയോ അതീതമാണ്. അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. അതാണ് സത്യത്തിൽ ഒരു വിശ്വാസി എന്ന നിലയിൽ ദൈവമകൻ്റെ നമ്മുടെയൊക്കെ ഒരു ധൈര്യം അതാണ്. എൻ്റെ തമ്പുരാൻ എന്നെ കാര്യമായിട്ട് അവിടുത്തെ കരങ്ങൾ, അവിടുത്തെ ശക്തിയേറിയ കരങ്ങൾ എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതെല്ലാം അവിടുന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വളരുവാണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിനക്ക് നന്മയായിട്ടുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ ഞാൻ നയിക്കുകയും ചെയ്യുന്നു. നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. ഏത് മാർഗത്തിലൂടെയൊക്കെ നാം നടക്കണമെന്നും എന്തൊക്കെ ചിന്തിക്കണമെന്നും ഏതൊക്കെ പ്രവൃത്തികൾ ചെയ്യണം, ഇതെല്ലാം എൻ്റെ എല്ലാം തമ്പുരാൻ്റെ കരവേലയിൽ അല്ലെങ്കിൽ തമ്പുരാൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതം നമുക്കറിയാം, നമ്മളൊക്കെ പലപ്പോഴും തിരിച്ചടികളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ നിരാശയോടെ പ്രത്യാശ നഷ്ടപ്പെട്ടവരായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്, വിധിയെ പഴിക്കാറുണ്ട്. എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ചോദ്യങ്ങൾക്കൊക്കെ ആകെയുള്ള ഒരാൾ ഉത്തരമെന്ന് പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും അത് ദൈവിക പദ്ധതി അനുസരിച്ച് സംഭവിച്ചതാണ്, യാദൃച്ഛികമായി സംഭവിച്ചതല്ല. ഒരിക്കലും നമുക്ക് ജീവിതത്തെ യാദൃച്ഛികമായ സംഭവങ്ങളുടെ പട്ടികയിൽ പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല, പ്രത്യേകിച്ചും ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക്. കർത്താവ് വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. എപ്പോഴും നമ്മുടെ കൂടെ ഉള്ള ആ കർത്താവിൻ്റെ ആ സാന്നിധ്യം അനുഭവിച്ചറിയാൻ, അത് ചിലപ്പോൾ ദുഃഖങ്ങളുടെ മേഖലയിലായിരിക്കാം, പ്രതീക്ഷകൾക്കും അങ്ങനെയൊക്കെ അവസരങ്ങളിലാണെങ്കിൽ പോലും, രോഗാവസ്ഥയിലായിരിക്കാം, ചിലപ്പോൾ കടക്കടിയിലായിരിക്കാം, കുടുംബ സമാധാനമില്ലാത്ത അവസ്ഥകളായിരിക്കാം, ഈ അവസ്ഥയിലൊക്കെ നാം തിരിയേണ്ടത് തമ്പുരാൻ്റെ പക്കത്തേക്കാണെന്നുള്ളതാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്, ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഓരോ നിമിഷവും, ഇങ്ങനെയുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഓരോ നിമിഷവും നാം നിരാശയ്ക്ക് അടിമപ്പെടാതെ ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾക്ക് ഓരോരോ കാര്യങ്ങൾ യാദൃച്ഛികതയിലേക്ക് തള്ളിക്കളയുമ്പോൾ നമ്മളവിടെ തള്ളിക്കളയുന്നത് ദൈവത്തിൻ്റെ മനസ്സാണ്. ദൈവത്തിൻ്റെ ആ കരവേല, ദൈവത്തിൻ്റെ ആ ഇടപെടിയിൽ നമ്മുടെ ജീവിതം കാണാൻ കഴിയുക, അല്ലെങ്കിൽ നമ്മൾ അതിന് നേരെ കണ്ണടയ്ക്കുകയാണ്. ഇങ്ങനെയൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുവാനായിട്ട് ഇവിടെ ഇതിപ്പോൾ ഈ ഇപ്പം നമ്മൾ ഈ കേട്ട സംഭവത്തിൽ ആ പിതാവും മാതാവും രണ്ട് സഹോദരങ്ങളും നഷ്ടപ്പെട്ട് ഏകനായി കഴിഞ്ഞിരുന്ന ആ മനുഷ്യൻ ഹൃദയപൂർവ്വം അവന് തൻ്റെ ഈ ദുർവിധിക്ക് കാരണമായ വ്യക്തിയോട് ക്ഷമിക്കുവാനായിട്ട് സാധിച്ചു. ആ അച്ഛനും അത് ഉറച്ചു വിശ്വസിക്കുന്നു, കാരണം അതൊന്നും ദൈവഹിതമായിരുന്നു. എൻ്റെ മാതാപിതാക്കളെയും കൂടപ്പുറപ്പുകളെയും ദൈവം തിരിച്ചു വിളിച്ചുവെങ്കിൽ അതൊരു ദൈവഹിതമായിരുന്നു. ഇങ്ങനെയൊരു സംഭവം നമ്മുടെ ജീവിതത്തിലാണ് സംഭവിച്ചതെങ്കിൽ നമ്മുടെ പ്രതികരണം ഏത് രീതിയിലായിരിക്കണം? ആ വ്യക്തിയെ ശവിച്ച് അല്ലെങ്കിൽ അവനെ തള്ളിക്കളഞ്ഞ് അവന് പ്രതികാരത്തിനുള്ള ചിന്തകളൊക്കെ മനസ്സിൽ വരുത്തി അങ്ങനെയൊക്കെ ഓരോ പ്രത്യേക രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ചെടുക്കും. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം അങ്ങനെ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർ എന്നും ദൈവഹിതം ആരായും. അതുപോലെ ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മൾ ഓരോരുത്തർ ഓരോ ദിവസവും നമ്മളവിടെ കാണും. ഈ ഒരു ബോധ്യമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങൾക്കൊത്ത് നമ്മൾ നമ്മുടെ തെറ്റുകളെ മറച്ചു വയ്ക്കാറുണ്ട്. അങ്ങനെയൊരു അബദ്ധം പറ്റിപ്പോയി, അത് ആ സാഹചര്യത്തിൻ്റെ പേര് ചെയ്തു പോയതാണ്, അതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ മറച്ചു വയ്ക്കാറുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. നിരന്തരം ദൈവഭക്തിയിൽ കഴിയുന്നവൻ അനുഗ്രഹീതനാണ്.
ഹൃദയം കഠിനമായി വയ്ക്കുന്നുവെന്ന ദുരിതം അനുഭവിക്കേണ്ടി വരും. സുഭാഷിതങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം 13-ും 14-ും വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അപ്പം യാദൃച്ഛികങ്ങളുടെ മറവിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കാതിരിക്കുവാനായിട്ട് സംഭവങ്ങളുടെ മേലിൽ ദൈവപരിപാലനം കണ്ടുകൊണ്ട് തെറ്റുപറ്റിയെങ്കിൽ തെറ്റാൻ സമ്മതിക്കുവാനായിട്ടും പാപക്ഷമ യാചിക്കുവാനായിട്ടും നമുക്ക് സാധിക്കണം. പല അവസരങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമുക്ക് ഈ നമ്മളെല്ലാം യാദൃച്ഛികളുടെ മേഖലയിൽ തള്ളിക്കളയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചത് അത് സമയദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണ്, മറ്റുള്ളവരുടെ കഴിവുകേടാണ് എൻ്റെ ജീവിതത്തിൽ അപകടങ്ങൾ സംഭവിച്ചത്, കുറവുകൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇപ്പോൾ ന്യായീകരണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. കർത്താവ് പറയുന്നു, എന്ത് സംഭവിച്ചാലും അതിനെല്ലാം ഒരു കാരണമുണ്ട്, ഞാനറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. അപ്പോൾ ഈ യാദൃച്ഛികതയിൽ നിന്ന് ഒന്ന് മാറി ദൈവകരുണയിൽ ആശ്രയിക്കുവാൻ, ദൈവത്തോട് ഉത്തരം ചോദിക്കുവാൻ. പലപ്പോഴും അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തോടല്ല ഉത്തരം ചോദിക്കുന്നത്, നമ്മൾ മാനുഷികമായ തലങ്ങളിലാണ് ചിന്തിക്കുന്നത്. അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന് ദൈവത്തോട് ഇങ്ങനെ ചോദിക്കുവാനാണ്, ദൈവമേ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, ഇതെല്ലാം നിൻ്റെ പരിപാലനയിലാണെന്നുള്ള ബോധ്യം അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതിന് നമുക്ക് ഉത്തരം കിട്ടും. എന്ത് സംഭവിച്ചാലും അത് പരിപാലനയുടെ മാത്രം അവസരമായിട്ട് നമ്മൾ ജീവിതത്തിൽ ഉത്തരം കിട്ടും. ഇത് നാം പ്രത്യേകമായിട്ട് ഈ ജീവിതം നമ്മൾ ആദ്യം കേട്ടതുപോലെ തന്നെ വചനത്തിൽ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എന്ത് എല്ലാം നന്മയ്ക്കായി ക്രമീകരിക്കുന്നു എന്ന്, എല്ലാം നമുക്ക് നന്മയ്ക്കായി ദൈവം ക്രമീകരിക്കുന്നു എന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തെ കടത്തിവിടുവാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷകരമായി തീരും. നമ്മളെപ്പോഴും നിരാശയിലേക്ക് പോകുന്നത് ഈ ദൈവ ആശ്രയബോധം അല്ലെങ്കിൽ ദൈവസ്നേഹം അനുഭവിച്ചറിയുവാൻ, ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ളത് ഒന്ന് ഏറ്റു പറയുവാൻ നമുക്ക് സാധിക്കാത്തതുകൊണ്ടാണ്. പലപ്പോഴും കുഴപ്പങ്ങൾ സംഭവിക്കും നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടാകും നമ്മൾ പറയുന്നത് ദൈവം എന്നെ ഉപേക്ഷിച്ചത് കൊണ്ടാണ്, ദൈവം കൈവിട്ടതുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ വചനം നമ്മോട് പറയുന്നു, ദൈവം കൈവിട്ടതുകൊണ്ടല്ല, ആ സംഭവങ്ങളിലൂടെയും ദൈവം കൂടുതൽ കൂടുതൽ നമ്മളെ ശക്തീകരിക്കുവാനും നമ്മുടെ കൂടുതൽ കൂടുതൽ നമ്മുടെ മനസ്സിനെ ശക്തിയുള്ളത് ഉറപ്പുള്ളതാക്കി തീർക്കുവാനുമുള്ള ദൈവിക പദ്ധതിയാണത്. ഈ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ തീർച്ചയായും നമ്മൾ കൂടുതൽ സന്തോഷവാന്മാരും സന്തോഷവതുകളായി തീരും. കർത്താവിനോട് കൂടുതൽ അടുക്കുവാൻ നമുക്ക് പറ്റും, മറ്റുള്ളവരെ കൂടുതൽ സ്നേഹിക്കുവാൻ നമുക്ക് പറ്റും. പഴി പറയുന്ന ആ സ്വഭാവവിശേഷം നമ്മളിൽ നിന്ന് മാറിക്കൊള്ളും. ഈ യാദൃച്ഛികതയുടെ മേഖലയിലേക്ക് തള്ളിവിടുന്ന ആ കാര്യം നമ്മൾ മാറിപ്പോകും. ജെർമിയാ പ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനുള്ള ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. തൻ്റെ പ്രവാചകങ്ങളിലൂടെ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, നിങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. ഈ ഒരു ബോധ്യമാണ് നമുക്ക് ആദ്യമായിട്ട്, ദൈവത്തിന് എന്നെപ്പറ്റി ഒരു പദ്ധതിയുണ്ട്, അതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളുടെയും കാരണം. അതാണ് ഞാനിന്ന് ഏതവസ്ഥയിലായിരിക്കുന്നോ അതിലൂടെ ദൈവം എന്നെ വളർത്തിക്കൊണ്ട് വരുന്നത്. ദൈവത്തിന് എന്നെപ്പറ്റി ഒരു സ്വപ്നമുണ്ട്, ഒരു പദ്ധതിയുണ്ട്. അത് കർത്താവ് വ്യക്തമായിട്ട് പറയുന്നു, അത് നിങ്ങളുടെ നാശത്തിന് വേണ്ടിയുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനും സുസ്ഥിതിക്കും വേണ്ടിയുള്ള, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ വിജയം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിത ദൗത്യത്തിന് വിജയം നൽകി ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണ്, അതുകൊണ്ട് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഒരിക്കലും നമ്മൾ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നിരാശയിലേക്ക് പോകാതെ, ഇതുകൊണ്ട് ദൈവം എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്ന് ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ തീർച്ചയായും നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടും, കൂടുതൽ അയവുള്ളതായിത്തീരും, മനസ്സ് സന്തോഷമുള്ളതായിത്തീരും. ഒരു രോഗാവസ്ഥയുടെ മേഖലയിലേക്ക് വന്നു കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് പലരും നിരാശരായിട്ട് പോകുന്നു, പ്രാർത്ഥന മുടങ്ങുന്നു, ദൈവത്തെ തള്ളിപ്പറയാൻ വരെ മടി കാണിക്കാതിരിക്കുന്നു. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു? ഈ ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു? ഉത്തരം തേടിപ്പോകുന്ന മറ്റു വഴികളിലൂടെയാണെന്ന് മാത്രം. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുവെന്ന് അത് ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം വ്യക്തമായിട്ട് പറയുന്നു, ദൈവത്തിന് വചനം പറയുന്നു, എൻ്റെ സ്വപ്നങ്ങളുടെ ഭാഗമാണത്, നീ ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ സൗഖ്യമാക്കും. ദൈവം നമ്മൾ വാഗ്ദാനം ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ പല അവസരങ്ങളിലും ഈ മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഈ വാഗ്ദാനം നമ്മൾ മറന്നു പോകുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ആകസ്മികത, ഈ യാദൃച്ഛികം സ്ഥാനമില്ല എന്ന് ബോധ്യപ്പെടുന്ന പൗലോസ് ശ്ലീഹായ നമ്മൾ പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്. ഈ ഒരു ബോധ്യം നമ്മളെ ഉള്ളിലേക്ക് വരണം. കൊരിന്ത്യസുകാർക്കിടെ ലേഖനം 1-ാം ലേഖനത്തിൽ 15-ാം അധ്യായം 10-ാം വാക്യം നിങ്ങൾ പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നു, എനിക്ക് എന്ത് സംഭവിച്ചു, എനിക്ക് എന്തുണ്ടോ, എൻ്റെ ജീവിതം എന്തായിരിക്കുന്നു, അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. അപ്പോൾ ഈ കൃപയുടെ തണലിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഒരു വിശ്വാസി, ഒരു ദൈവമകൻ അല്ലെങ്കിൽ ദൈവമകൾ, എന്ത് സംഭവിച്ചാലും അതിന് ഒരു കാരണമുണ്ട് എന്നുള്ള ആ തിരിച്ചറിവ്.
നമുക്കൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ആധുനിക കാലഘട്ടം നമുക്ക് അതിനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ എന്ത് സംഭവിച്ചാലും അതിന് കാരണങ്ങൾ അന്വേഷിച്ച് പോകുന്ന മറ്റു ഭൗതിക തലങ്ങളിലേക്കാണ്. അവിടെ ഒന്നും ദൈവികതയുടെ മേഖലയിലേക്ക് കടക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതും വലിയൊരു അപജയമായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ ഒരു വചനം നമ്മോട് പറയുന്നു, നമ്മൾ തിരിയേണ്ടത് തമ്പുരാൻ്റെ അടുത്തേക്കാണ്. തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വെച്ചു കൊടുക്കേണ്ടത്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കണം. നീ ഇത് എന്നെ വഴി നടത്തണം എന്നുള്ള ബോധ്യം, ഒരു ആവശ്യം തമ്പുരാനോട് നമ്മൾ നടത്തണം. തീർച്ചയായും തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. നമ്മൾ നടുങ്ങി വിറക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്കറിയാം, ഞാൻ പ്രതീക്ഷിക്കുന്ന രീതി നമ്മൾ ഒത്തിരി ഒത്തിരി പ്രതീക്ഷിച്ചിരിക്കും. മാനുഷികമായ ഭൗതിക തലങ്ങളിലെ കണക്കൂട്ടലുകൾ കൊണ്ട് ഒത്തിരി പ്രതീക്ഷിച്ചിരിക്കും. ഇപ്പോൾ ഒരു പരീക്ഷ ജയിക്കുന്ന കാര്യമാണെങ്കിൽ ഒത്തിരി മാർക്ക് കിട്ടിയെന്നിരിക്കും. തോറ്റുപോയാൽ പലപ്പോഴും നമ്മൾ കുട്ടികളൊക്കെ പറയാറുണ്ട്, എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല, മാർക്ക് കുറഞ്ഞു പോയി, ഇനി ജീവിക്കണമെന്ന് പോലുമില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ മക്കളുടെ കാര്യത്തിൽ അമിതമായ ഉത്കണ്ഠയുള്ള മാതാപിതാക്കൾ പലപ്പോഴും അവരുടെ സ്വപ്നങ്ങൾക്കൊരു അനുസരിച്ച് കുട്ടികൾ വളരാതിരിക്കുമ്പോൾ, മേഖലയിൽ ഭൗതിക തലത്തിലൊക്കെ വളരാതിരിക്കുമ്പോൾ അവരും നിരാശരാകുന്നു. പലപ്പോഴും പറഞ്ഞു, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, ഞാനൊത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ സംഭവിക്കുന്നു. ഈ ഒരു ചോദ്യമാണ് എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുക. എന്നാൽ തമ്പുരാനോട് പറയുന്നു, എന്തു സംഭവിച്ചാലും ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ഞാൻ എൻ്റെ തമ്പുരാനെ സ്നേഹിക്കുന്നുണ്ടായെങ്കിൽ എന്തു സംഭവിച്ചാലും അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ക്രമീകരിക്കും. അത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് മനസ്സിലാവും. ആ ഒരു ബോധ്യത്തിലേക്ക് വളരുവാനാണ് നമുക്ക് സാധിക്കും. അതിന് പൂർണ്ണമായിട്ട് വേണ്ട ദൈവാശ്രയ ബോധമാണ്, പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. നമുക്ക് പലപ്പോഴും പറ്റാതെ പോകുന്നത് തന്നെയാണ്, നമ്മൾ ഭൗതിക വസ്തുക്കളിലാണ്, ഭൗതിക നേട്ടങ്ങളിൽ, വ്യക്തികളിലും വസ്തുക്കളിലും ഒക്കെ ആശ്രയം വെച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ നിരാശരായി പോകുന്നത്. ചില സംഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതം നടന്നു കഴിയുമ്പോൾ നമ്മൾ ആകപ്പാടെ, അതുകൊണ്ട് ജീവിതം പോലും വേണ്ട എന്ന് വെക്കുന്ന ചില സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി. എന്നെയും നിന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന കാരുണ്യവാനായ ദൈവത്തിന് നമ്മുടെ ജീവിതത്തെപ്പറ്റി വ്യക്തമായൊരു പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. അത് ആ ജീവിതത്തിൽ അത് അവർന്ന് പൂർത്തിയാക്കും, പൂർത്തിയാക്കിയിരിക്കും. ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ജീവിതത്തിലെ പല സാഹചര്യങ്ങളും പല തരത്തിലുള്ള അപ്രതീക്ഷിതമായ സംഭവങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. പല രീതിയിലുള്ളതാണ്, ഒറ്റവരുടെ വേർപാടായിരിക്കാം, പ്രതീക്ഷ കാര്യങ്ങൾ നടക്കാതെ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല രീതിയിലുള്ള തിരിച്ചടികളായിരിക്കാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ എന്ത് സംഭവിച്ചാലും ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെ സംഭവിക്കുന്നതാണ് എന്നുള്ള ആ ബോധ്യം നമുക്ക് വരുത്തുവാനായിട്ട് സാധിക്കണം. അങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷകരമായി തീരും, സമാധാനപൂർണ്ണമായി തീരും. നമ്മൾ സമാധാനം അന്വേഷിക്കേണ്ട, സന്തോഷം അന്വേഷിക്കേണ്ടത് ദൈവത്തിൻ്റെ മുഖത്താണ്, ദൈവത്തിൻ്റെ തൃക്കരങ്ങളിലാണ്. അപ്പം ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, അത് ഏത് കാര്യത്തിനുമാകട്ടെ, ചെറിയ കാര്യമാകട്ടെ വലിയ കാര്യമാകട്ടെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ ശക്തിയിൽ ആശ്രയിക്കുന്നു, കാര്യങ്ങളെ നമ്മുടെ വരുതിക്ക് കൊണ്ടുവരുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലും അതിൻ്റെ പരിണിത ഫലം നമുക്ക് നിരാശയായിരിക്കും. ദൈവത്തോട് ആലോചന ചോദിക്കണം, ദൈവമേ എനിക്ക് എന്നെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതി എന്താണ്, അന്വേഷിച്ചറിയണം, അന്വേഷിച്ച് കണ്ടുപിടിക്കണം. കർത്താവിൻ്റെ ജീവിതം നമ്മൾ കാണുന്നുണ്ട്, പലപ്പോഴും സമയങ്ങളിലെല്ലാം തിരക്ക് പിടിച്ച ജോലികൾക്കിടയിൽ പോലും സയം സന്ധികളിലും പ്രഭാതങ്ങളിലുമൊക്കെ കർത്താവ് പിതാവുമായിട്ട് ആലോചന ചോദിച്ചിരുന്നു എന്ന് വചനം പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എത്ര പ്രാവശ്യം നമ്മൾ ആലോചന ചോദിക്കുന്നുണ്ട്? നമ്മൾ നമ്മോട് തന്നെ ചോദിക്കും, അല്ലെങ്കിൽ ആധുനിക സൗകര്യങ്ങളിൽ നമ്മൾ ആശ്രയിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തോട് ആലോചന ചോദിക്കുവാനായിട്ട്, ഇങ്ങനെ ആലോചന ചോദിച്ച് ദൈവത്തെ കൂട്ടുപിടിക്കുമ്പോൾ, ദൈവത്തിൻ്റെ മറുപടി അനുസരിച്ച്, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം കൂടുതൽ സന്തോഷകരമായി തീരും. എന്തിനും യാദൃച്ഛികതയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമില്ലെന്നാവും. എല്ലാം ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നടക്കുന്നതാണ് എന്നുള്ള വലിയൊരു കാഴ്ചപ്പാട്, ആ ബോധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അവിടെയാണ് നമ്മുടെ വിജയം. ഒരു ദൈവമകൻ്റെ, അല്ലെങ്കിൽ ദൈവമകളുടെ, അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ വിജയം എന്ന് പറയുന്നത് അവിടെയാണ്. അതിനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. കാരുണ്യവാനായ കർത്താവേ, ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും പലതരത്തിലുള്ള അപ്രതീക്ഷിത സംഭവങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകാറുണ്ട്. ഇവയിൽ പലതിനെയും യാദൃച്ഛികങ്ങളിൽ നിന്നും അപ്രതീക്ഷിതങ്ങളിൽ നിന്നും ഞങ്ങൾ മാനുഷികമായ തലത്തിൽ വിലയിരുത്താറുമുണ്ട്. എന്നാൽ ചെറുതോ വലുതോ ആകട്ടെ, ഏത് സാഹചര്യങ്ങളിലും നിൻ്റെ തിരഹിതം അറിയുവാൻ, നിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് തിരിച്ചറിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ആഴത്തിലുള്ള വിശ്വാസ തീഷ്ണതയും അർപ്പണബോധവും ഞങ്ങൾക്ക് തരണമേ. അതുപോലെ തന്നെ നിൻ്റെ പരിപാലനയെക്കുറിച്ചുള്ള ബോധ്യം ഹൃദയത്തിന് ഉള്ളിൻ്റെ ഉള്ളിൽ ഉറപ്പിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ആകസ്മികതയ്ക്കും യാദൃച്ഛികതയ്ക്കും സ്ഥാനമില്ല എന്നുള്ള ബോധ്യം ഞങ്ങളെ ഉറപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്നിൽ ആശ്രയം വയ്ക്കുവാനും എവിടെയും നിൻ്റെ തൃക്കരം കാണുവാനും ഞങ്ങളെ ഓരോരുത്തരും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വരനെ നയിക്കും. ആമേൻ.